ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നമ്മളൊരു ചിക്കൻ ബിരിയാണി, അതായത് ദമ്മിട്ട നമ്മുടെ കോഴിക്കോട് മലബാർ സ്റ്റൈലുള്ള നമ്മൾ കല്യാണ വീടുകളിലൊക്കെ കഴിക്കുന്ന അതേപോലെ തന്നെ ഹോട്ടലുകളിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിനായി അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്തിട്ട് വരാം. അത് നന്നായിട്ട് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പിടി തേങ്ങ കേട്ടോ, വളരെ കുറവ്, വളരെ കുറവ് തേങ്ങ. അതിലോട്ട് ഒരു പത്ത് പീസ് കശുവണ്ടി കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് നമുക്ക് ചിക്കനൊന്നും മാറിനേറ്റ് വെക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ആടിയിട്ടുണ്ട്, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു രണ്ട് ടീസ്പൂൺ തൈര്, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ടുണ്ടായ ഒരു അരമണിക്കൂർ സമയം നമുക്കത് ഇതേപോലെ തന്നെ ഇത് മാറിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ പിടിക്കട്ടെ. ഇനി നമുക്ക് അരി ഒന്ന് കഴുകുക. അരി ഞാൻ 1.5 കിലോ ജീരകശാല അരിയാണ് കേട്ടോ. ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി ജീരകശാല തന്നെ എടുക്കണം. സാധാ അരികളുകൊണ്ടൊന്നും ഉണ്ടാക്കിയാൽ ഇത് നമ്മളൊരു കല്യാണ ബിരിയാണി തന്നെ നല്ല അരി കൊണ്ടുണ്ടാക്കാം. അപ്പോൾ ജീരകശാല അരി തന്നെ എടുക്കാം, ശ്രദ്ധിക്കാം. അപ്പോൾ ഇതൊന്ന് കഴുകി വെക്കാം. ഇനി ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്, അതിലോട്ട് കുറച്ച് വെജിറ്റബിൾ കീട്ടാ, ഈ ഡാൾഡ എന്ന് പറയും, വെജിറ്റബിൾ കീ ആടിയിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആദ്യം കശുവണ്ടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കൂടുതലായിട്ട് കളർ ചേഞ്ച് ആവേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് മാറി തന്നെ നമുക്ക് കോരിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കിസ്മിസും കൂടി ആഡ് ചെയ്യാം. അത് വളരെ പെട്ടെന്ന് തന്നെ ആവട്ടോ, അത് ഇത്രയും മതിയാവും. ഇനി നമുക്കത് കോരിയെടുക്കാം. ഇനി ആ രണ്ട് സവാള വളരെയധികം കനം കുറച്ച്, വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്ത രണ്ട് സവാള, ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഈ മൂന്ന് ഐറ്റം നമ്മൾ ബിരിയാണി ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത്രയും മതിയാവും. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. കോരിയെടുത്തതിനെ ഒരു പാത്രത്തിൽ നന്നായിട്ടൊന്ന് പരത്തി വെച്ചാൽ മതിട്ടോ. കൂട്ടിയിടല്ലേ പരത്തി വെക്കണം, നല്ല നന്നായിട്ടൊരു ക്രിസ്പി ആവുള്ളത്. ഇനി അതിലോട്ട് ആ ഓയിലിലോട്ട് തന്നെ നമുക്ക് രണ്ട് സവാള ഇട്ടതിൻ്റെ ശേഷം അതിനായിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇത് നമ്മൾ മസാലയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു വലിയ തക്കാളിയാണ് കേട്ടോ, വലിയ തക്കാളി ചെറുതാക്കി കട്ട് ചെയ്ത് അത് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിലോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് വേവിക്കണ്ട. അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ തക്കാളി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. വേണ്ട, തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഒന്ന് കുത്തിയിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇപ്പൊ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 1.5 ടീസ്പൂണോളം ബിരിയാണി മസാല ഉണ്ടാ. ഇത് ഞാൻ ഹോം മെയ്ഡ് ബിരിയാണി മസാല, അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇതിപ്പോൾ തൽക്കാലം കടയിൽ നിന്ന് വാങ്ങിക്കാനും കിട്ടും കേട്ടോ. കടയിൽ നിന്ന് നല്ല മസാലയുടെ പാക്കറ്റായിട്ട് തന്നെ വാങ്ങിക്കാൻ കിട്ടും, അത് ഉപയോഗിച്ചാലും മതി. അതിലോട്ട് ഒരു കൈപ്പൊടി പൊതിനയിലും മല്ലിയിലും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് മാറിനേറ്റ് ചെയ്ത് വെച്ച് ചിക്കൻ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ അരച്ചെടുത്ത തേങ്ങ ഉണ്ടോ, തേങ്ങ അണ്ടി പെരുമാട് അരച്ചെടുത്തതാണ്, അതും കൂടി ഇതിലോട്ട് മിക്സ് ചെയ്ത് ഇതും കൂടി ചേർക്കുമ്പോഴാണ് ഈ മസാലയ്ക്ക് വളരെ നല്ലൊരു സ്മെല് വരും. നമ്മൾ കറിക്കൊക്കെ അരക്കുന്നത് പോലെ ഒരുപാട് തേങ്ങയുടെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ, വളരെ കുറച്ച് തേങ്ങ മതി. നമ്മൾ തിളച്ചു തുടങ്ങുമ്പോൾ തന്നെ നല്ലൊരു സ്മെല് വന്നോളാം. ഇനി ഇത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റേ തിളച്ചിട്ടുള്ളൂ കേട്ടോ. 5 മിനിറ്റ് തിളച്ചപ്പോൾ തന്നെ വെള്ളമൊക്കെ നന്നായിട്ട്, നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെയാണ് വേവിച്ചെടുത്തത്. പക്ഷെ ആ ചിക്കനിലെ വെള്ളം കൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളമൊക്കെ അരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് കൂടുതലും വേവിക്കുന്നൊന്നുമില്ല കേട്ടോ, ബാക്കി നമ്മൾ ദമ്മിൽ കടന്നിട്ടാണ് വേവുന്നത്. ഒരു ഹാഫ് വേവ് ആയി കഴിഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ തീ ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് അരി നന്നായിട്ട് വെട്ടി തിളക്കുന്നുണ്ട്. അതിലോട്ട് കറാപ്പട്ട, കറാമ്പു, ഏലക്കായ്, ജാതിപത്രി, ജാതിക്ക, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 100 ഗ്രാം ഡാൾഡയാണ് കേട്ടോ. ഡാൾഡ എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ ഗീ ആണ്. അത് ചേർക്കുന്നുണ്ട്. 1.5 കിലോ അരിയാകുമ്പോൾ മിനിമം ഒരു 100 ഗ്രാമെങ്കിലും വേണം. ഇനി അതിലോട്ട് നമുക്ക് കഴുകി വെച്ച അരി ആഡ് ചെയ്യാം.
ഈ 1.5 കിലോ അരി എനിക്കൊരു 3 കപ്പോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. 3 കപ്പിന് ഞാൻ 4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ബാക്കി നമ്മൾ ദമ്മിലിട്ടിട്ടാണ് വഴിക്കുന്നത് കേട്ടോ. ഒരു 3/4 ഭാഗത്തോളം തന്നെ അരി വരുവാൻ പാടുള്ളൂ കണ്ടോ. ഇത്രയും വന്നിട്ട് ഒരു 3/4 ഭാഗം അരി വന്നിട്ടുള്ളൂ ഇപ്പോൾ. ബാക്കി നമ്മൾ ദമ്മിലാണ് ആ ചിക്കൻ്റെ ആ വെള്ളം ആ വെള്ളത്തിൽ കിടന്നിട്ടാണ് ആവിയിൽ കിടന്നിട്ടത് വേവണം. ഒരു അരമണിക്കൂർ നമ്മൾ ദമ്മിടുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഹാഫ് വേവിച്ച് വെച്ച ചിക്കൻ ആദ്യം അടിയാം. അത് നന്നായിട്ടൊന്ന് നമ്മൾ ഏത് ചെമ്പിലാണോ ദമ്മിടുന്നത് ആ ചെമ്പിൻ്റെ അടിഭാഗത്തൊന്ന് പരത്തിയിടാം. ഇനി അതിൻ്റെ മുകളിലോട്ട് റൈസ് ഒന്ന് പരത്തിയിടാം. ഇത് ഫസ്റ്റ് ഇത് ഞാൻ 3 ലെയറുകളായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് ലെയർ കുറച്ച് റൈസ് ഇടാം. അതിൻ്റെ മുകളിലോട്ട് മല്ലിയിലും പുതിനയിലും ചേർക്കാം. അതുപോലെ തന്നെ കുറച്ച് പിസ്ത എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്താണ് കേട്ടോ. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ആഡ് ചെയ്യാം. ഇനി നെക്സ്റ്റ് ലെയർ റൈസ് ആഡ് ചെയ്യാം. നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ രണ്ടാമതൊന്നും ചെയ്യാം. ഇനി നമ്മൾ ലാസ്റ്റ് ലെയർ ഫിനിഷ് ചെയ്യാം. നമ്മൾ ലാസ്റ്റ് ലെയർ നന്നായിട്ട് മല്ലിയിലും പുതിനയിലും എല്ലാം ഞാൻ അതിലോട്ട് 100 ഗ്രാം മിൽമ നെയ്യും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ വീഡിയോ സ്കിപ്പായി പോയതാണ്. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണും സൺഫ്ലവർ ഓയിലും കൂടി ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അരമണിക്കൂർ ഞാൻ തമ്മിൽ വെക്കുന്നു. നല്ല എയർ പുറത്തോട്ട് കിടക്കാൻ പാടില്ല കേട്ടോ. അതുകൊണ്ട് അതിനു വേണ്ടി തന്നെ ഞാൻ ഒരു ചെമ്പിൽ നന്നായിട്ട് വെള്ളമൊക്കെ നിറച്ച് വെച്ച് അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് അടപ്പിൻ്റെ മുകളിൽ. ഇനി ഇത് എയർ ഒരിക്കലും പുറത്തു പോകില്ല. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ നോക്കിയാൽ എന്താ ഒരു പ്രത്യേക സ്മെല്ലാണ് വരുന്നുണ്ടോ. ആ ചിക്കൻ ഇങ്ങോട്ട് വേവി അടിയിൽ കിടന്ന് വേകുമ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ ഈ റൈസിലോട്ട് വന്നിട്ട് പ്രത്യേക തരത്തിലൊരു സ്മെല്ലാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാണ് കല്യാണ വീട്ടിലെ ദമ്മ് ബിരിയാണി. അതുപോലെ ഇപ്പോൾ ഈ ബിരിയാണി സ്റ്റോറിലുള്ള ബിരിയാണി കടകളൊക്കെ ഉണ്ടല്ലോ അവിടെയൊക്കെ ഇതുപോലത്തെ ബിരിയാണികൾ ഇപ്പോൾ സാധാരണ വിട്ട് വെക്കാറുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു സെർവ് ഡിഷിലോട്ട് മാറ്റാം. ഈ 2 റൈസും പാടെ ഒന്ന് മിക്സ് ആക്കണം കേട്ടോ. അടിയിലെ റൈസും 2 പാടെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് താഴെ പോയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ഇതുപോലത്തെ ഒരു അടിപൊളി വീഡിയോ ആയി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും.